നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഫിറോസ് ഹക്കീം. ഞാൻ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിലെ പൾമണോളജി വിഭാഗത്തിലെ ഡോക്ടറാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് സീസണൽ കഫ് അല്ലെങ്കിൽ ഡ്രൈ കഫ്, പോസ്റ്റ് വൈറൽ ബ്രോങ്കൈറ്റിസ് ഇതിനെക്കുറിച്ചാണ്. ഇപ്പോൾ ഈ നവംബർ, ഡിസംബർ, ജനുവരി കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് കുത്തി ചുമ അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ത്രോട്ട് ഇറിറ്റേറ്റിംഗ് കഫ് അതുപോലെയൊക്കെ ഡെവലപ്പ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള രോഗികളിൽ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഈ ചുമ വരുന്നതിന് മുമ്പ് ചെറിയൊരു എപ്പിസോഡ് ഓഫ് ഫീവർ കാണാറുണ്ട്. അത് മോസ്റ്റ്ലി വൈറലായിരിക്കും പലപ്പോഴും. അപ്പോൾ ഈ വൈറൽ ഫീവർ വന്നതിന് ശേഷം ചിലപ്പോൾ ഈ വൈറൽ ഫീവർ ഒരു ഇൻഫ്ലുവൻസ ഫീവർ ആയിരിക്കാം, അല്ലെങ്കിൽ കോവിഡ് ഫീവർ ആയിരിക്കാം. അപ്പോൾ ഇതിന് ശേഷം ഒരു ബ്രോങ്കൈറ്റിസ് പോലെ ചിലർക്ക് ഡെവലപ്പ് ചെയ്യാറുണ്ട്. ത്രോട്ടിൽ നിന്ന് ഉത്ഭവിച്ചുണ്ടാകുന്ന ഒരു ചുമ, ഒരു ത്രോട്ട് ഇറിറ്റേറ്റിംഗ് കഫ് ഇതുപോലെയൊക്കെ ഉണ്ടാകാറുണ്ട്. സോ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ ഈ പറയുന്ന പോലെ ഡോക്ടറെ കാണുക. ഇങ്ങനെയുള്ളവരുടെ ചെസ്റ്റ് പരിശോധന ശേഷം ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ചില രോഗികൾക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾ കൂടുതലും അലർജി ടെൻഡൻസി ഉള്ള വ്യക്തികളായിരിക്കും. തണുപ്പ് പൊടിയൊക്കെ അടിക്കുമ്പോൾ ചുമ ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ശ്വാസം മുട്ടലായിട്ട് തന്നെ വരാൻ ചാൻസ് ഉണ്ട്, വീസിങ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇങ്ങനെയുള്ള രോഗികളാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ബ്രോങ്കോ ഡയലറ്റേഴ്സ് ഒക്കെ എടുക്കേണ്ടി വരും. ചിലർക്ക് സൈനസൈറ്റിസ് കാണും അണ്ടർലൈങ് ആയിട്ട്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. ചിലർക്ക് വയറ്റിൽ ആസിഡിറ്റി കൂടുമ്പോൾ അല്ലെങ്കിൽ ഗ്യാസ്ട്രോഎസോഫേജിയൽ റിഫ്ലക്സ് ഉണ്ടാകുമ്പോൾ ചിലർക്ക് കഫ് അഗ്രവേറ്റ് ചെയ്യാറുണ്ട്. സോ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഡോക്ടറെ സമീപിക്കുക.